ഒരു വൈകുന്നേരത്തെ നടത്തം, അതും ആകാശത്ത് മഴക്കാറുകൾ ഉരുണ്ടുകൂടുന്ന ഈ സമയത്ത് പറമ്പിലേക്കും പാടത്തേക്കും ഒന്നിറങ്ങി നോക്കിയാൽ മതി ഉള്ളിലെ സങ്കടങ്ങളും മടുപ്പുമെല്ലാം പെയ്തൊഴിയാൻ. പറമ്പിലെ പ്ലാവുകളിൽ നിറയെ ചക്കകൾ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നു. നമ്മുടെ നാട്ടിൻപുറത്തെ പഞ്ഞമാസങ്ങളിൽ പട്ടിണി മാറ്റാൻ കൂട്ടുനിന്ന പച്ചപ്പിൻ്റെ കാവൽക്കാരാണ് ഈ പ്ലാവുകൾ. വേനലിൻ്റെ ചൂടേറ്റ് ഇടവപ്പാതിയുടെ കുളിരിൽ പഴുത്തു പാകമാകുന്ന ആ വരിക്കച്ചക്കയുടെയും പഴച്ചക്കയുടെയും മണം അത് ഓർക്കുമ്പോൾ തന്നെ നാവിൽ വെള്ളമൂറും. പണ്ടൊക്കെ തൊടിയിലെ പ്ലാവിൽ ഇങ്ങനെ ചക്കകൾ വിരിഞ്ഞു നിൽക്കുമ്പോൾ തന്നെ അമ്മമാർ മനസ്സിൽ കണക്കുകൂട്ടും. ഇന്ന് ചക്കപ്പുഴുക്ക്, നാളെ ചക്കക്കുരു മാങ്ങാക്കറി, അല്ലെങ്കിൽ വൈകുന്നേരത്തെ ചായയ്ക്ക് നല്ല ചൂടുള്ള ചക്കയട. കാലമെത്ര മാറിയാലും എന്തെല്ലാം വിദേശപഴങ്ങൾ നമ്മുടെ നാട് കീഴടക്കിയാലും ഈ ചക്കപ്പഴത്തിൻ്റെ മധുരമോ ആത്മാർത്ഥതയോ വരില്ല മറ്റൊന്നിനും. ഈ പ്ലാവടയാളങ്ങൾ തന്നെയാണ് നമ്മുടെ ഗൃഹാതുരത്വത്തിൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യങ്ങൾ. തൊടിയിലെ കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ പാടത്തേക്കിറങ്ങി. ദൂരെ പച്ച വിരിച്ച വയലേലകളിലേക്ക് നോക്കുമ്പോൾ മനസ്സിനൊരു പ്രത്യേക കുളിർമയാണ്. യാത്രയിൽ തനിച്ചല്ല, കൂടെ എൻ്റെ സ്കൂബിയും ഉണ്ട്. എവിടെ പോയാലും ഇവൾ എൻ്റെ നിഴലാണ്. ഇനി ഞങ്ങൾ മാവിൻ തോട്ടത്തിലേക്ക്. ഇവിടെ പച്ചപ്പുകൾക്കിടയിലൂടെ ഒളിഞ്ഞു നോക്കുന്ന ആ മാമ്പഴക്കൂട്ടങ്ങൾ. പണ്ടൊക്കെ ഈ സമയത്താണ് മാവിൻ ചുവട്ടിൽ കാറ്റും കൊണ്ട് നിൽക്കാനും മാങ്ങയ്ക്ക് വേണ്ടി കല്ലെറിയാനും നമ്മൾ മത്സരിച്ചിരുന്നത്. കാലം മാറിയപ്പോൾ നമ്മുടെ നാട്ടിൻപുറത്തെ തൊടികളിലും പുതിയ അതിഥികളൊക്കെ എത്തിത്തുടങ്ങി. ആവേശത്തോടെ നോക്കി നിൽക്കാൻ പാകത്തിൽ നിറം മാറി നിൽക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ടും റംബുട്ടാനുമൊക്കെ ഇന്ന് നമ്മുടെ പറമ്പുകളുടെ പുതിയ ഭംഗിയാണ്. പാലമരത്തിൽ പാതി വിരിഞ്ഞൊരു പൂവേ, പാതി വിരിഞ്ഞൊരു പൂവേ. പാലാഴിക്കടവത്ത് കാണാമറയത്ത് പാമരം തുഴയുന്ന ഓളങ്ങളിൽ മുങ്ങി നീരാടുന്ന പാലൊളിച്ചന്ദ്രനെ പാതിമിഴിക്കണ്ണിൽ നോക്കി, പാതിമിഴിക്കണ്ണിൽ നോക്കി. പാതിരാനേരത്ത് പാലമരത്തിൽ പാതി വിരിഞ്ഞൊരു പൂവേ, പാതി വിരിഞ്ഞൊരു പൂവേ. വഴിയിലൂടെ നടക്കുമ്പോൾ ക്യാമറയിലേക്ക് നോക്കി നിഷ്കളങ്കമായി ചിരിക്കുന്ന ആ കുട്ടികളുടെ ചിരിയിലാണ് നാട്ടിൻപുറത്തിൻ്റെ യഥാർത്ഥ സന്തോഷം ഒളിഞ്ഞിരിക്കുന്നത്. ഹോണടിച്ച് കടന്നു പോകുന്ന ഒരു ഓട്ടോറിക്ഷയുടെ ശബ്ദം പോലും ഈ ഗ്രാമീണ ഭംഗിക്ക് ഒരു പ്രത്യേക താളമാണ് നൽകുന്നത്. നഗരങ്ങളിലെ തിരക്കുകളിൽ നമ്മൾ നഷ്ടപ്പെടുത്തിയ എന്നാൽ മനസ്സിന് എന്നും കുളിർമയേകുന്ന നമ്മുടെ സ്വന്തം നാട്ടിൻപുറം.